Hi friends, welcome to my channel. Yan Mettin Mary Jos. Yan in the Vanirikanada, LIC Le Pudhiyoru product ana. Product in the pair, Jeevan Amar. Table number 855. ഇതൊരു ടേം പ്ലാൻ ആണ്. ടേം പ്ലാൻ എന്ന് പറഞ്ഞാൽ പ്യുവർ ഇൻഷുറൻസ് മാത്രമേ ഉള്ളൂ ഇതിൽ. അതായത് നമ്മൾ ഈ പോളിസി എടുത്ത് പ്രീമിയം അടച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾക്ക് ഈ പോളിസി പ്രീമിയം അടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ പോളിസി കാലാവധിക്കുള്ളിൽ ഒരു ഡെത്ത് സംഭവിച്ചാൽ മാത്രം നമ്മളുടെ നോമിനിക്ക് ഒരു എമൗണ്ട് കിട്ടുന്ന പോളിസിയാണിത്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഈ പോളിസിയിൽ നിന്ന് റിട്ടേൺ ഒന്നുമില്ല. പോളിസി ടൈമിനുള്ളിൽ ഒരു ഡെത്ത് സംഭവിച്ചില്ലെങ്കിലും ഈ പോളിസിയിൽ നിന്ന് റിട്ടേൺ ഒന്നുമില്ല. ഈ പോളിസി എടുക്കുമ്പോൾ നമ്മൾ രണ്ട് കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് നോൺ സ്മോക്കർ, രണ്ടാമത്തെ സ്മോക്കർ. നോൺ സ്മോക്കർക്ക് പ്രീമിയം കുറവായിരിക്കും, സ്മോക്കർക്ക് പ്രീമിയം കൂടുതലായിരിക്കും. ഈ പോളിസിയുടെ സമ്മഷ്വേഡ് നമുക്ക് രണ്ട് രീതിയിലെടുക്കാം. ഒന്ന് ലെവൽ സമ്മഷ്വേഡ്, രണ്ട് ഇൻക്രീസിങ് സമ്മഷ്വേഡ്. ലെവൽ സമ്മഷ്വേഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ വൺസ് ഈ പോളിസി എടുത്താൽ നമ്മൾ എന്ന് മുതലാണോ എടുത്തത്, എന്ന് വരെയാണോ നമ്മളിതിൻ്റെ ടേം എടുക്കുന്നത്, അന്ന് വരെ നമ്മളുടെ ഇൻഷുറൻസ് കവറേജ് സെയിം എമൗണ്ട് ആയിരിക്കും. ഇൻക്രീസിങ് സമ്മഷ്വേഡാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ആദ്യത്തെ അഞ്ച് വർഷം നമ്മൾ എടുക്കുന്ന സമ്മഷ്വേഡ് തന്നെയായിരിക്കും. അതിനുശേഷം ആറാമത്തെ വർഷം മുതൽ നമ്മളെടുത്ത സമ്മഷ്വേഡിൻ്റെ 10% മുതൽ അതിൽ കൂടിക്കൂടി വരും. ഈ കൂടിക്കൂടി വരുന്നത് ഇപ്പം നമ്മളൊരു 1 crore പോളിസിയാണ് എടുത്തത് എങ്കിൽ അത് കൂടിക്കൂടി 2 crore ആവുന്ന വരെ ഇതിൻ്റെ സമ്മഷ്വേഡ് കൂടിക്കൊണ്ടിരിക്കും, 10% കൂടിക്കൊണ്ടിരിക്കും. അത് കൂടുന്നത് ഒന്നുകിൽ പോളിസി ടൈം കഴിയുന്നത് വരെ, അല്ലെങ്കിൽ 15 വരെ. അതിലേതാണോ ആദ്യം വരുന്നത്, അതായത് മാക്സിമം ഇപ്പോൾ 1 crore പോളിസിയാണെങ്കിൽ 2 crore ആണ് വരുന്നത്, അല്ലെങ്കിൽ ഡെത്ത് എന്നാണോ സംഭവിക്കുന്നത്. ഈ 3 criteria ഏതാണോ ആദ്യം വരുന്നത് അന്ന് വരെയാണ് ഇതിൻ്റെ സമ്മഷ്വേഡ് കൂടിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രീമിയം മോഡുകൾ നമ്മൾക്ക് റെഗുലർ പ്രീമിയം ആയിട്ട് അടയ്ക്കാം, ലിമിറ്റഡ് പ്രീമിയം ആയിട്ട് അടയ്ക്കാം, സിംഗിൾ പ്രീമിയം ആയിട്ട് അടയ്ക്കാം. സിംഗിൾ പ്രീമിയം എന്ന് പറഞ്ഞാൽ ആകെ ഒറ്റ പ്രാവശ്യം നമ്മൾ പ്രീമിയം അടച്ചാൽ മതി. ലിമിറ്റഡ് പ്രീമിയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളൊരു 40 years പോളിസി എടുക്കുന്നത് എങ്കിൽ ഒന്നുകിൽ നമുക്ക് 30 years കൊണ്ട് പ്രീമിയം അടയ്ക്കാം, അതല്ലെങ്കിൽ 35 years കൊണ്ട്. അതായത് നമ്മൾ എടുക്കുന്ന ടേമിനേലും 5 കുറവോ 10 കുറവോ നമുക്ക് പ്രീമിയം പേയിങ് ടൈം സെലക്ട് ചെയ്യാൻ വേണമെങ്കിൽ, ഇല്ലെങ്കിൽ നമുക്ക് ഫുൾ ടേമിലേക്കും പ്രീമിയം അടയ്ക്കാം. ഇനി ഇതിൽ പ്രീമിയം അടയ്ക്കാവുന്ന മോഡ് രണ്ട് രീതിയിലാണുള്ളത്. ഒന്ന് ഇയർലി മോഡും ഒന്ന് ഹാഫ് ഇയർലി മോഡും. മറ്റു പോളിസികളിലെ പോലെ ക്വാർട്ടർലി മോഡും മന്ത്ലി മോഡും ഒന്നും ഈ പ്ലാനിൽ ഇല്ല. ഇനി ഈ പ്ലാനിൽ പോളിസി ടൈം വരുന്നത് മിനിമം 10 years മാക്സിമം 40 years. അതുപോലെ ഇതിൽ ചേരാൻ പറ്റുന്ന പ്രായം മിനിമം ഏജ് 18, മാക്സിമം ഏജ് 65. പോളിസിയിൽ മിനിമം സമ്മഷേഡ് വരുന്നത് 25 lakh ആണ്. മാക്സിമം ലിമിറ്റ് ഇല്ല, നമ്മളുടെ ഇൻകത്തിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് മാക്സിമം എടുക്കാൻ പറ്റും. പോളിസിയിൽ സമ്മഷേഡ് രണ്ട് രീതിയിൽ എടുക്കാൻ പറ്റും എന്ന് ഞാൻ പറഞ്ഞു. ഒന്ന് ലെവൽ സമ്മഷേഡും ഒന്ന് ഇൻക്രീസിങ് സമ്മഷേഡും. അത് നമ്മൾ പോളിസി ജോയിൻസ് ചെയ്യുന്ന സമയത്ത് ഡിസൈഡ് ചെയ്യണം. അത് വൺസ് നമ്മൾ ഡിസൈഡ് ചെയ്ത് പോളിസി ജോയിൻ ചെയ്താൽ പിന്നീട് ഈ ഓപ്ഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റില്ല. പോളിസിയിൽ ലോണില്ല, സറണ്ടർ വാല്യൂ ഇല്ല, സർവൈവൽ ബെനിഫിറ്റ് ഇല്ല. നമ്മൾ പ്രീമിയം അടച്ചുകൊണ്ടിരിക്കുന്ന അടയ്ക്കുന്ന പ്രീമിയം ഇൻകം ടാക്സ് ആക്ട് 80C അനുസരിച്ച് എക്സംപ്റ്റഡ് ആണ്. നമ്മളെടുത്തിരിക്കുന്ന ഈ പോളിസി ടൈമിനുള്ളിൽ നമ്മൾ പ്രീമിയം അടച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളുടെ ഈ സമ്മഷ്വേഡ് നോമിനിക്ക് അത് ലെവൽ സമ്മഷ്വേഡ് ആണെങ്കിൽ അതിൻ്റെ ബേസിക് സമ്മഷ്വേഡാണ് കിട്ടുന്നത്. ഇൻക്രീസിങ് സമ്മഷ്വേഡാണ് എടുത്തിരിക്കുന്നത് എങ്കിൽ അടുത്ത് നടക്കുന്ന സമയത്തെ അതിൻ്റെ സമ്മഷ്വേഡ് എത്രയാണോ അതാണ് നോമിനിക്ക് കിട്ടുന്നത്. ഈ പോളിസിയിൽ റൈഡേഴ്സ് ആക്സിഡൻറ്റ് റൈഡർ ഇതിലുണ്ട്. അത് കിട്ടുന്നത് നമ്മൾക്ക് റെഗുലർ പ്രീമിയം അല്ലെങ്കിൽ ലിമിറ്റഡ് പ്രീമിയം, ഈ രണ്ട് മോഡിന് മാത്രമാണ് നമുക്ക് റൈഡർ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. സിംഗിൾ പ്രീമിയം ആയിട്ടാണ് നമ്മൾ അടയ്ക്കുന്നത് എങ്കിൽ ഇതിൽ റൈഡർ ആഡ് ചെയ്യാൻ പറ്റില്ല.
ഇനി നമുക്കൊരു എക്സാമ്പിളിലേക്ക് കടക്കാം. അതായത് ഒരു 30 വയസ്സുള്ള ആൾ 40 വർഷത്തേക്ക്, ഞാൻ പറഞ്ഞു മാക്സിമം ടൈം 40 വർഷമാണ്, 40 വർഷം ടൈമിലേക്ക് ഒരു 1 crore ലെവൽ സമ്മഷ്യേഡ് പോളിസി എടുക്കുകയാണെങ്കിൽ ആൾക്ക് വരുന്ന പ്രീമിയം എന്ന് പറയുന്നത് ഇയർലി പ്രീമിയം 29,084 ആണ്, ഒരു നോൺ സ്മോക്കർക്ക് വരുന്ന പ്രീമിയം. അതായത് ഇപ്പോൾ 70 വയസ്സ് വരെയാണ് ആൾക്ക് 1 crore ഇൻഷുറൻസ് കവറേജ് കിട്ടുന്നത്. ആക്സിഡൻറ്റ് കവറ് പ്ലസ് 1 crore ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, അതൊരു നാച്ചുറൽ ഡെത്ത് ആണെങ്കിൽ 1 crore നോമിനിക്ക്, ആക്സിഡൻറ്റിലാണെങ്കിൽ 2 crore നോമിനിക്ക്. ഈ പോളിസിയിൽ പോളിസി ടൈം 40 വർഷം, പ്രീമിയം അടയ്ക്കുന്നത് 30 വർഷം കൊണ്ടാണ്, അതായത് 10 വർഷം കുറവ്. അപ്പോൾ നമ്മൾക്ക് വരുന്ന പ്രീമിയമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി ഈ സെയിം തന്നെ നമ്മൾക്ക് വേണമെങ്കിൽ 5 വർഷം കുറവിൽ, അപ്പോൾ അതായത് 30 വർഷം ടൈം എടുക്കുമ്പോൾ 60 വയസ്സിൽ നമ്മുടെ പ്രീമിയം പേയ്മെൻറ്റ് കഴിയുകയാണ്. ഇനി ഇത് തന്നെ 30 വർഷം പ്രീമിയം അടയ്ക്കുന്നത് 35 വർഷം കൊണ്ട് നമുക്ക് പ്രീമിയം അടയ്ക്കാം. അപ്പോഴാണെങ്കിൽ നമ്മളുടെ വരുന്ന പ്രീമിയം എന്ന് പറയുന്നത് 28,036 രൂപയാണ്. അതായത് ആദ്യത്തെ 29,084, അതിനേലും കുറച്ച് കുറയും. പക്ഷേ നമ്മളിപ്പോൾ 30 വർഷം കൊണ്ടാണ് നമ്മൾ പ്രീമിയം അടയ്ക്കുന്നത് എങ്കിൽ നമ്മൾ ടോട്ടൽ അടയ്ക്കുന്ന പ്രീമിയം 872,520 രൂപയാണ്. പക്ഷേ നമ്മളിത് 35 വർഷം കൊണ്ട് അടയ്ക്കുമ്പോൾ പ്രീമിയം എമൗണ്ട് ഇയർലി എമൗണ്ട് കുറയുന്നുണ്ട്, 28,036 രൂപയാണ്. 35 വർഷം കൊണ്ട് നമ്മൾ അടയ്ക്കുന്ന പ്രീമിയം 981,260 രൂപയാണ്. അതായത് ടോട്ടൽ അടയ്ക്കുന്ന എമൗണ്ട് കൂടുതലാണ്, പക്ഷേ ഇയർലി അടയ്ക്കുന്ന എമൗണ്ട് കുറയും. അപ്പോൾ നമ്മൾ 35 വർഷം കൊണ്ട് അടയ്ക്കുമ്പോൾ 65 വയസ്സ് വരെയാണ് നമ്മൾ പ്രീമിയം അടയ്ക്കുന്നത്. ഈ പ്രീമിയം നമ്മൾ 40 വർഷം കൊണ്ട് തന്നെ നമുക്ക് അടച്ചു തീർക്കാം. അപ്പോൾ നമ്മൾക്ക് വരുന്ന ഇയർലി പ്രീമിയം എന്ന് പറയുന്നത് 27,275 ആണ്. അപ്പോൾ നമ്മൾ 40 വർഷം കൊണ്ട് ടോട്ടൽ അടയ്ക്കുന്ന പ്രീമിയം 1,91,000 ആണ്. അതായത് ഇയർ കൂടുതൽ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ അടയ്ക്കുന്ന പ്രീമിയം കുറവാണ്, പക്ഷെ നമ്മൾ ടോട്ടൽ അടയ്ക്കുന്ന പ്രീമിയം കൂടുതലാണ് വരുന്നത്. പിന്നെ നമ്മൾ എത്രത്തോളം വർഷം കറക്റ്റായിട്ട് കണ്ടിന്യൂ ചെയ്ത് പോകുന്നോ അത്രത്തോളം വർഷമാണ് നമുക്ക് ഇതിൻ്റെ കവറേജ് കിട്ടുന്നത്. ഇനി ഈ സെയിം പോളിസി തന്നെ നമുക്ക് സിംഗിൾ പ്രീമിയം ആയിട്ട് അടയ്ക്കാമെന്ന് പറഞ്ഞു. ഇപ്പോൾ സിംഗിൾ പ്രീമിയം ആയിട്ട് അടയ്ക്കുവാണെങ്കിൽ നോൺ സ്മോക്കർക്ക് ആകെ ഒറ്റ പ്രാവശ്യം അടച്ചാൽ മതി. 1 crore വരുന്ന പ്രീമിയം എന്ന് പറയുന്നത് 313,208 രൂപയാണ്. അതായത് 30 വയസ്സുള്ള ഒരാൾ ഈ 313,000 രൂപ സിംഗിൾ ഡെപ്പോസിറ്റ് ചെയ്താൽ ആൾക്ക് 70 വയസ്സ് വരെ ഈ 1 crore ഇൻഷുറൻസ് കവറേജ് ഉണ്ടാവും. 70 വയസ്സിനുള്ളിൽ എന്തെങ്കിലും ആൾക്കൊരു ഡെത്ത് സംഭവിക്കുകയാണെങ്കിൽ ഈ 1 crore ആളുടെ നോമിനിക്ക്. ഇനി അത് തന്നെ ഒരു നോൺ സ്മോക്കർ ആണെങ്കിൽ സിംഗിൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ട എമൗണ്ട് 440,000 രൂപയാണ്. അപ്പോൾ സ്മോക്കർക്ക് എപ്പോഴും പ്രീമിയം കൂടുതലാണ്, നോൺ സ്മോക്കർക്ക് കുറവാണ്. അത് ഇയർലി ആണെങ്കിലും ലിമിറ്റഡ് പേയ്മെൻ്റ് ആണെങ്കിലും സിംഗിൾ പ്രീമിയം ആണെങ്കിലും സ്മോക്കർക്ക് എപ്പോഴും നോൺ സ്മോക്കറേക്കാൾ പ്രീമിയം കൂടുതലാണ്. എന്ന് പറഞ്ഞാൽ ഒരു സ്മോക്കർക്ക് നോൺ സ്മോക്കറേക്കാളും റിസ്ക് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു സ്മോക്ക് ചെയ്യുന്ന ശീലമുണ്ട് എങ്കിൽ അത് മാറ്റാൻ ശ്രമിക്കുക. കാരണം ഇതിൽ പ്രീമിയം കൂടുതൽ എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ റിസ്ക് കൂടുതലാണ് എന്നാണ്. അപ്പോൾ ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിനേക്കാൾ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് അറിയണമെങ്കിൽ എനിക്ക് വാട്സപ്പ് ചെയ്യാം. എൻ്റെ വാട്സാപ്പ് നമ്പർ 9526874469. പിന്നെ വാട്സാപ്പിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. വിളിച്ചാൽ എന്നെ കിട്ടണം എന്നില്ല, എപ്പോഴും ഞാൻ ഫ്രീ ആയിക്കൊള്ളണം എന്നില്ല. അപ്പോൾ മെസ്സേജ് ചെയ്യുക, ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.